വിഷു എന്ന് കേൾക്കുമ്പോൾ മലയാളിയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്നയുടെ ചിത്രമാണ്. മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആഘോഷങ്ങളിലൊന്നാണ് വിഷു. വിഷുക്കണിയിൽ ഒഴിച്ചുകൂടാനാകാത്തതാണ് കണിക്കൊന്ന. ഏപ്രിൽ മെയ് മാസങ്ങളിൽ പൂത്തു നിൽക്കുന്ന കണിക്കൊന്ന മലയാളികൾക്ക് ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും അടയാളം കൂടിയാണ്. വിഷുക്കാലത്തെ താരമാണ് കണിക്കൊന്ന. മറ്റെല്ലാം ഉണ്ടെങ്കിലും മലയാളികൾക്ക് കണിക്കൊന്നയില്ലാതെ കണി പൂർത്തിയാകില്ല. എന്നാൽ കണിക്കൊന്നയ്ക്ക് ഇങ്ങനൊരു സ്റ്റാറ്റസ് വരുന്നതിൽ മറ്റൊരു രസകരമായൊരു കഥയുണ്ട്. വേനൽക്കാലത്തെ വരവേൽക്കാൻ എന്ന പോലെ സ്വർണ്ണശോഭയോടെ നാട്ടുവഴികളിൽ പൂത്തുലഞ്ഞു നിൽക്കുന്ന കണിക്കൊന്ന കൺകുളിർപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയാണ്. വിഷുക്കണിക്ക് കണിക്കൊന്നയില്ലാതെ എന്താഘോഷം? മറ്റെല്ലാം ചേർത്ത് കണിയൊരുക്കിയാലും കൊന്നപ്പൂവില്ലാതെ മലയാളികൾക്ക് വിഷുക്കണി പൂർത്തിയാകില്ല. കേരള സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക പുഷ്പമായി കണിക്കൊന്നയെ തിരഞ്ഞെടുത്തതും മാർച്ച് മാസത്തിലായിരുന്നു. 1990 മാർച്ച് 29 ഔദ്യോഗിക വിജ്ഞാപനം വന്നത്. കണിക്കൊന്ന നമ്മുടെ ഔദ്യോഗിക പുഷ്പമായിട്ട് 4 നൂറ്റാണ്ട് പിന്നിടാൻ പോകുന്നു. മഞ്ഞപ്പൂക്കളാൽ വർണ്ണാഭമായ കൊന്നയെ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടില്ല. കുലയായി താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന മഞ്ഞപ്പൂക്കളാണ് കണിക്കൊന്നയെ ആകർഷകമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷിൽ ഗോൾഡൻ ഷവർ ഫ്ലവർ എന്ന പേരുണ്ട് ഈ പൂവിന്. ഫെബ്രുവരി മുതൽ 3-4 മാസങ്ങളാണ് കണിക്കൊന്നകളുടെ പൂക്കാലം. മറ്റു കാലങ്ങളിലും ഇവയെ പൂത്തു കാണാറുണ്ട്. മലയാളികളുടെ കണിയൊരുക്കുന്ന താലത്തിൽ അല്പം ഗർവത്തോടെ തല ഉയർത്തി നിൽക്കാറുള്ള കണിക്കൊന്നയ്ക്ക് ചിലയിടങ്ങളിൽ അല്പം ഡിമാൻഡുണ്ട്. കണിക്കൊന്ന പണം നൽകി വാങ്ങുകയും കണിയൊരുക്കുന്നവർ ഏറെയുണ്ട്. ഈ സുന്ദരിപ്പൂവിന് പുറകിൽ വളരെ രസകരമായൊരു കഥയുണ്ട്. ശ്രീരാമൻ സീതാദേവിയെ അന്വേഷിച്ചിറങ്ങിയ വഴിമധ്യേ സുഗ്രീവനെ കണ്ടുമുട്ടുകയും സുഗ്രീവനുമായി ഒത്തുചേർന്ന് ബാലിയെ ഒളിയമ്പ് തൊടുത്ത് കൊന്നത് ഒരു മരത്തിന്റെ മറവിൽ വെച്ചാണ് എന്നത് പ്രശസ്തമായ ഒരു കഥയാണ്. ആ ഒളിഞ്ഞു നിന്ന മരമാണ് കൊന്നമരം. അന്നു മുതൽ ആ മരത്തെ എല്ലാവരും ബാലിയെ കൊന്നമരം എന്ന് വിളിക്കാൻ തുടങ്ങി. കാലക്രമേണ അത് കൊന്നമരമായി മാറി. വിശ്വാസികൾക്ക് ഐശ്വര്യത്തിന്റെ ഏടാണ് കണിക്കൊന്ന. പ്രകൃതിയാവട്ടെ സൗന്ദര്യത്തിന്റെ പര്യായം. ക്യാമറ പേഴ്സൺ ജോൺസൺ കെ ജോർജിനോടൊപ്പം അഭിരാമി ഷാജി, കോഴിക്കോട് വിഷൻ.